ഗൈസ് ഈ വരാൻ പോകുന്ന മറ്റേ ബിബിലൻ സെയിൽസ് ഒക്കെ ഉണ്ടല്ലോ ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ, അതിലെനിക്ക് കിട്ടി എനിക്ക് കണ്ടിട്ട് ഒരു കിഡിലം ഡീൽ എന്നൊക്കെ തോന്നിയൊരു 1-2 ഡീൽ ഞാൻ പറയാം. ഒന്ന് പോക്കോ F7, ഒരു എന്താ പറയുന്നത്, അത് ആ ഫോണത്തിന് 28-29 ആ റേഞ്ചിനാണ് ഇപ്പോൾ ഈ പറഞ്ഞ സെയിലിൽ വരാൻ പോകുന്നത്. എൻ്റെ പൊന്നോ, ആ പ്രൈസിന് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഫോണാണ്. ഞാനിപ്പോൾ പേഴ്സണലി യൂസ് ചെയ്യുന്നൊരു ഫോണും കൂടെയാണ്. ആ ഒരു പ്രൈസിന് കിട്ടില്ലാണ് എന്ന് വെച്ചാൽ 810 ചിപ്സെറ്റ്, 7500 mAh, എല്ലാം കൊണ്ടും നല്ലൊരു ഓൾറൗണ്ടർ ഫോണാണ് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, നല്ല ക്യാമറ, അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ ഗൂഗിളിൻ്റെ Pixel 9 അറൗണ്ട് 35-36 ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്. കിട്ടില്ല എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഈസ് ടു ഗുഡ്. കാരണം ഗൂഗിളാണ്, സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ്. സോ ഗൂഗിൾ ഫാൻസിന് പറ്റിയൊരു ഫോണാണ് ഗൂഗിൾ Pixel 9. 35 ആ റേഞ്ചാണ്, സെമ്മടിയിലാണ് കേട്ടോ. പിന്നെ എനിക്കൊന്ന് നത്തിങ് ഫോൺ 3 അറൗണ്ട് 80,000 രൂപയ്ക്ക് പ്രൈസ് ചെയ്തൊരു സാധനമായിരുന്നു 8S10 വെച്ചിട്ട്. അതിപ്പോൾ എങ്ങനെയൊക്കെ ഓഫറുകളൊക്കെ ഇട്ടിട്ടൊരു 35 രൂപയ്ക്ക് വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നത്തിങ് ഫോൺ 1ഉം 2ഉം യൂസ് ചെയ്യുന്നവർക്ക് എക്സ്ചേഞ്ച് ബോണസ് അങ്ങനെയൊക്കെ കൂട്ടിയിട്ടുള്ള പരിപാടിയാണ്. 35 രൂപയ്ക്ക് നല്ല ഫോണാണ്. 6 പൈസന് അടിപൊളി ഫോണാണ്. 80,000 രൂപയ്ക്ക് എടുത്തവരുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. 80,000 രൂപയ്ക്ക് കഴിഞ്ഞ മാസം ഈ റീസെൻ്റ് എടുത്തവർക്ക് എത്ര രൂപയുടെ പ്രൈസ് ഡ്രോപ്പാണ് വന്നിരിക്കുന്നത് നല്ല ചോക്ക്. iPhone 60, ഓയ്യോ അത് പറയേണ്ട കാര്യം തന്നെ. iPhone 60 52,000 രൂപയ്ക്ക്, കഴിഞ്ഞ ആഴ്ച വരെ 72,000 രൂപയ്ക്കൊക്കെ എടുത്തവർക്ക് എന്തൊരു ഗിൽട്ട് ഫീലിംഗ് ആയിരിക്കും. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്ന് ഭയങ്കര ഗിൽട്ട് ആയിരിക്കും കേട്ടോ. എത്ര ഡിഫറൻസ് വന്നിരിക്കുന്നത്. സോ ഫോൺ എടുക്കാൻ പറ്റിയ സീസണാണ് കേട്ടോ ഈ ഒരു. കുറേ നല്ല കിടില ഓഫറുകളുണ്ട്. പൊള്ളി, രക്ഷയില്ല.